ഇപ്പോൾ ഞങ്ങളെ യു ഡി എഫിലേക്ക് വരിക എന്നുള്ളത് സ്വാഗതം ചെയ്തു എന്ന് കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ എന്തിനാണ് ഞങ്ങളെ യു ഡി എഫിൽ നിന്ന് വിട്ടത്? ഇതാണല്ലോ ഒരു പ്രശ്നം. ഒരു ചോദ്യത്തിന് ഉത്തരം നൽകണമെങ്കിൽ ആദ്യം ചോദ്യം കറക്റ്റാകണം. അങ്ങനെ ഒരു ആശങ്കയാണല്ലോ നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും സന്തോഷകരമാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു കാര്യമല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകളും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായൊരു ഭരണം, അത് നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളാണ് തുടർന്ന് വരുന്നത്. ഓരോ സമയത്തും ഇത്തരം ചിന്തകൾ സമൂഹത്തിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകരിക്കാവുന്ന നിലപാടാണ് എന്ന അഭിപ്രായം എനിക്കില്ല. ഭരണത്തിൻ്റെ ഭാഗമാകുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ജനങ്ങൾക്ക് ക്ഷേമം ഉറപ്പുവരുത്താൻ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ, ഇപ്പോൾ ഒരു അദാലത്തിൽ ബന്ധപ്പെട്ട് ഇറങ്ങി വരുമ്പോഴാണല്ലോ ഞാൻ നിങ്ങളെ കാണുന്നത്. എത്രയോ പ്രശ്നങ്ങൾക്കൂടെ പരിഹാരം കണ്ടെത്തി, തീരെയാലെന്ന് കരുതിയ പല പ്രശ്നങ്ങളും ഇന്ന് പരിഹരിക്കപ്പെട്ടു. ആ നിലയിൽ ഈ സമൂഹത്തിൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നൊരു സർക്കാരിനെ ബലപ്പെടുത്തുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സ്വീകാര്യതയോടുകൂടി കേരളത്തിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ അതിനനുകൂലമായും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെയും ജനമധ്യത്തിൽ കൊണ്ടുവരാനും സ്വീകാര്യത രൂപപ്പെടുത്താനും ശ്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ദൗത്യം. അത് നേരത്തെ തന്നെ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ചോദ്യം അതിനകത്ത് പറഞ്ഞല്ലോ, അത് കേൾക്കുന്നത് സന്തോഷകരമാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു പിണക്കമൊന്നും അല്ലല്ലോ ഇത്, അങ്ങനെ വ്യക്തിപരമായ പ്രശ്നങ്ങളും അല്ലല്ലോ. നല്ല സൗഹൃദം ഈ കാര്യത്തിലല്ലേ ഞങ്ങൾ കാത്തുസൂക്ഷിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇത് സൗഹൃദപരമായ ഒരു കാര്യത്തിൻ്റെ പ്രശ്നമല്ലല്ലോ ഇത്, ഇത് നിലപാടുകളുടെ പ്രശ്നമാണല്ലോ. ഞങ്ങൾ പോയതല്ലല്ലോ. അദ്ദേഹം അല്ലേ ഞങ്ങളെ സ്വാഗതം ചെയ്തപ്പോൾ പറഞ്ഞത്? എന്താ പറഞ്ഞ വാക്ക്? ഞങ്ങൾ തിരിച്ചു വരുമെന്ന് അല്ല സ്വാഗതം ചെയ്യുന്നത് അല്ലേ? അതെ, സന്തോഷം. അതല്ല, അത് തെറ്റില്ല. തീർച്ചയായിട്ടും ആ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷകരമാണ്. ഞങ്ങളെ ചോദിച്ചൊരു ചോദ്യം, ഞങ്ങൾ അങ്ങനെ പോയവരല്ല. അങ്ങനെ പോയവരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ശരിയായിരിക്കും. ഇത് പുറത്താക്കപ്പെട്ടതാണ്. പുറത്താക്കപ്പെട്ടവരെ കുറിച്ചിട്ട് അങ്ങനെ ഒരു ചിന്തകൾ വരുമ്പോൾ അവർ ചെയ്ത തീരുമാനം ശരിയായിരുന്നില്ല എന്നുവെന്ന് ഒരു തോന്നലാണല്ലോ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അല്ല, ഇപ്പം ഞാൻ ആദ്യം രാഷ്ട്രീയം പറഞ്ഞു, ഭരണവും പറഞ്ഞല്ലോ. അങ്ങനെ അന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ട് കയറ്റി പോകാമെന്നൊന്നല്ലെന്നേ രാഷ്ട്രീയം. ഞങ്ങൾക്ക് സ്ഥായിയായ ഒരു സംവിധാനത്തിന് കീഴിൽ ജോലി ചെയ്യുക, ഭരണപരമായ കാര്യം, ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ, അപാകതകൾ പരിഹരിക്കുക, തെറ്റുകൾ തിരുത്തുക, ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, ഇതെല്ലാം അല്ലേ നമുക്ക് ആവശ്യം. നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യരംഗത്ത് നല്ല പ്രവർത്തനം, ലൈഫ് മിഷൻ്റെ വീടുകൾ, അതിദാരിദ്ര്യ സംസ്ഥാനം എന്ന നിലയിൽ എവിടെയെങ്കിലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായോ, അതിനെ നടത്തിയ സർവേ, അതൊക്കെയല്ലേ ഞങ്ങൾ നടക്കാക്കുന്നത്. നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇടുക്കിയിലെ അപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇവിടെ ഏറെക്കാലമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. ആ വിഷയങ്ങൾക്കെല്ലാം ഞങ്ങളൊരു സ്റ്റെപ്പ് സ്വീകരിച്ച് മുന്നോട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം എനിക്കറിഞ്ഞുകൂടെ. എന്താ മറുപടി പറഞ്ഞത്?